ശിബിര എന്താ സംഭവിച്ചേ? ഹലോ ഗായ്സ്, മൈമസ് വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഓഫ് റോഡാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അവിടെ പോയി നോക്കട്ടെ. കുറച്ച് 4 ദിവസം മുന്നേ ഞങ്ങൾ ഇങ്ങനെ സെറ്റാക്കിയൊരു സംഭവമാട്ടെ. നമ്മളൊന്ന് പോയി നോക്കട്ടെ. പോയി നോക്കിയാലേ അറിയുള്ളൂ വണ്ടിയൊക്കെ സെറ്റാണോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നേരെ വീഡിയോയിലേക്കോട്ട് പോയാലോ. അങ്ങനെ ഓഫ് റോഡ് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാട്ടെ നമ്മളെ ചെക്കന്മാർ. അങ്ങനെ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. ഡീസലൊക്കെ ഫുള്ളാക്കിയിട്ട് ഞങ്ങൾ ഫുള്ളാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മൾ വൈകുമ്പോൾ പണി കിട്ടും. അപ്പം ഫുള്ളാക്കിയിട്ട് നേരെ പോട്ടെ. നല്ല റൂട്ടാടാ. നമ്മളെ ചെക്കന്മാർ ഇവിടെ വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. ഭയങ്കര വൈബ് സ്ഥലമാട്ടോ. അവിടെ കാണാൻ തന്നെ കണ്ണിന് കുളിർമയേകുന്ന സ്ഥലമാണ്. ഭയങ്കര രസമുള്ളൊരു ഏരിയയാണ്. വെള്ളമൊക്കെ ഇങ്ങനെ മലൻ്റെ മുകളിൽ നിന്ന് ഒലിച്ചു വരുന്നൊക്കെ കാണുമ്പോണ്ടല്ലോ, എന്താ പറയുക, കിടില ലുക്ക്. നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്, ഒന്നും പറയാനില്ല. നിങ്ങളൊക്കെ കാണാൻ പോകണം. നല്ല നമ്മളടുത്തുള്ള പ്രദേശമാണ്. അതുകൊണ്ടാണ് നമ്മളിത് അങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ബൈക്കൊക്കെ പോകുമ്പോഴേ ഇങ്ങനത്തെ ഓരോ നമ്മൾ കാണും. നമ്മളെ ജീപ്പാണ് ആ വരുന്നത്. വളവ് ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോൾ എന്താ അതിൻ്റെ ഒരു മുഞ്ച് അങ്ങോട്ട് നോക്കി. എത്ര ഉസാറായിരുന്നു. ഇപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിൽ ചായ എടുക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ശിബിര അല്ലേ ഒത്ത നടുവില് അല്ല തന്നെ പൊറോട്ട എങ്കിൽ പൊറോട്ട. ഫുഡ് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. നോർമൽ ഫുഡാണ്. പൊറോട്ട, മുട്ടക്കറി, കടലക്കറി, മീന്. ഏതാ വൈബ് സ്ഥലം. വഴി തെറ്റിപ്പോയി, ഞങ്ങൾ റിട്ടേൺ പോവാണ്. ഭയങ്കര മാറ്റാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങള് ഒരു മല മാതിരിയുള്ള സ്ഥലത്ത് കിടക്കും. തന്നെ കയറി പോവാണ്. ഇത് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ മാതിരി ഉള്ള ഫീലിംഗ് ആട്ടോ ഇതിലെ പോകുമ്പോൾ. അസാധ്യ കയറ്റും. ഓഫ് റോഡ് പോണ ജീപ്പായിട്ട് ഇതുപോലെ കുന്നുമാരി കട്ടറോ, ഭയങ്കര കട്ടറാട്ടോ. ആകെ കുണ്ടും കുഴിച്ചും. ഇങ്ങനത്തെ ഓഫ് റോഡ് പോണ ജീപ്പിലെല്ലാം ഇതിൽ പോകാൻ പറ്റുള്ളൂ. അസാധ്യം ഭയങ്കര ഫീലിംഗാണ്. ശരിക്കും ക്യാമറ ഒന്നും എടുക്കാൻ തന്നെ വയ്യ. ആ കോലത്ത് ആടി കളിച്ച് ലാസ്റ്റ് ഞാൻ പുറത്തിറങ്ങിയിട്ടൊക്കെ കുറേ വീഡിയോകളൊക്കെ എടുത്തു.
ഭയങ്കര രസമാണ് കേട്ടോ പോക്ക്. അങ്ങനെ പോകുമ്പോഴല്ലേ സൈഡിലെ വ്യൂ നോക്കിയാണെങ്കിൽ മനോഹരമായ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ കട്ട് റോഡ് വളരെ കുണ്ടും കുഴിയാർന്ന് അതേപോലെ കല്ലും പാറക്കല്ലൊക്കെ ആയിട്ടുള്ള ഇതിൽ കൂടെ പോകുമ്പോഴൊരു പ്രത്യേക അതിങ്ങനെ ആസ്വദിച്ച് പോകുമ്പോൾ പ്രത്യേക രസമാണ്. വണ്ടി പോണേൻ്റെ ഒരു രംഗം നോക്കിയാൽ നിങ്ങൾ അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി മെയിനായിട്ട് കേരള ഓഫ് റോഡാണ് ഈ കാണുന്നത് കേട്ടോ. ഗായ്സ് അങ്ങനെ നമ്മൾ തിരിച്ചു പോരേണ്ടി വന്നു. അവിടെ അവർ നമ്മളെ ബ്ലോക്ക് ചെയ്തിട്ടോ. കാരണം അവിടെ മറ്റുള്ള ഓഫ് റോഡേഴ്സ് വന്നിട്ട് അലമ്പാക്കിയിട്ടാണ് സംശയമുണ്ട്, തോന്നുന്നുണ്ട്. ഏതായാലും നമ്മളെ അവിടെ നിന്ന് വിട്ടില്ല. അവർ നമ്മളോട് തിരിച്ചു പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾ തിരിച്ചു പോയിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് അല്ലേ വേറെ സ്ഥലത്തും പോയി നോക്കല്ലേ. അതെ, അവിടെ ആളുകൾ വന്നിട്ട് കുതിര വലിച്ചിട്ടാണ് സംശയമുണ്ട്. അല്ല, പല നിലക്കും നമ്മൾ പരമാവധി അയാളോട് സംസാരിച്ച് നോക്കി. ഒരു പറഞ്ഞത് എന്താ വെച്ചാൽ ഇനി വരുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് വരണ്ട കേട്ടോ. ഓഫ് റോഡ് കളിക്കാൻ ഈ ഭാഗത്ത് അവിടെ ഫോറസ്റ്റുകാർ അണ്ടറാണ്, അതുകൊണ്ടാണ്ട് പോകാൻ പറ്റില്ല. ഏതായാലും ഇതാ നമ്മളെ ചെക്കന്മാരും അങ്ങോട്ട് പോകാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അവർ ഇവിടെ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ അവർ ഓഫീസർമാർ ഇപ്പോൾ വരും. അതിൻ്റെ പുറമെ ആ ഭാഗത്തേക്ക് അവർ ബ്ലോക്ക് ചെയ്തിട്ട് കുറച്ചായി എന്ന് പറഞ്ഞു, ഒരു 1-2 മാസമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇന്നത്തെ പോക്ക് നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ വേറെ സ്ഥലത്തേക്കൊന്ന് പോയോക്കട്ടെ. ഏതൊക്കെയല്ല പറഞ്ഞേ, ഒന്നുകൂടി പറഞ്ഞ. ഇവിടെ ഐസ്ക്രീം, ചക്ക, മാങ്ങ, തേങ്ങ കേട്ടോ അല്ലേ. വല്ല ഓരോ ഫ്ലേവർ എടുത്തോ. ആ, ഇവിടെ ഒരു ചക്ക. മാനിപ്പോ വീട്ടിക്ക് ചെടി ഉണ്ടാക്കാണ്. കൈ വിട്ടാലേ ഏതായാലും ചെക്കന്മാർ തമ്മിൽ ആടിയതാട്ടോ. വെട്ടിച്ചാടിയിട്ട് സംഭവം.
അത് തലേക്ക് വീകേണ്ടി വരും സംഭവം. അത് കറക്റ്റ് ആ സംഭവം എന്താ പറയുക, ആ സമയത്ത് ഞാൻ ഇത് എയിലേ വരുന്ന മനസ്സിലായില്ല ഗായ്സ്. ഒന്നായിട്ട് പൊട്ടി വീണ് ഗായ്സ്. ഫുൾ കാടാണ് ഗായ്സ്, ഫുൾ കാടാണ്. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ആട്ടെ ഇത് പോയി വെക്കണേ. അട്ട ഉണ്ടാവട്ടെ ഗൈസ്, അട്ട അട്ട കാട്ടിന്റെ ഉള്ളിലാണ് ഗൈസ്. കരടിയൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞു ഇവിടെ, കരടി അല്ലേ? മലയണ്ണാന്റെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. പുലിയല്ല, കരടി കരടി ഉണ്ടാ എവിടെ? പുലി ഇറങ്ങുന്ന സ്ഥലമാണ് ഗായ്സ്, ഉൾക്കാടാണ് ഗായ്സ്. സംഭവം ഇതൊക്കെ ശരി അസാധ്യ തണുപ്പ്, നല്ലൊരുല്ലേ, നല്ല കൂളിംഗ് ആണ്. എന്താ മാനിപ്പോ സകല ചെടിയും പറിച്ചു കൊണ്ട് കേട്ടോ. ആണോ? എന്താ ഔഷധം കൂടി പറയേ. ആ, കാൽമുട്ട് വേദന എന്നിവയ്ക്ക് ഫലപ്രദമായ ഒരു ഔഷധമാണ്. ഇതിന്റെ ഇലെടുത്ത് അരച്ച് പഴമ്പ് രൂപത്തിലാക്കി വേദനയുള്ള സ്ഥലത്ത് പുരട്ടുക. വളരെ ഫലപ്രദമായ ഒരു ഔഷധം. ആദ്യം വരട്ടി കാണിച്ചു തരണം. നാലുപാട് വന്നില്ല, അത് വരുമ്പോ നല്ല കണ്ടി അടിച്ചേനെ. അട്ട കടിച്ചു ഗൈസ്. ചെറുതാണല്ലേ? ലിറ്റർ വേണ്ടല്ലേ? ചെറുതല്ല, അതിന് വലുതാവൂലേ? ഞാൻ തോര പോരാ. ഇതാണ് ചെറുത്, ഇതാ കടിക്കണേ. ഇതാണ് ചെറുത്, ഇതാണ് വലുത്. ഫസ്റ്റ് ടച്ച് കഴിഞ്ഞ് രണ്ടാം ടച്ചിന് തത്തണേ. ഇതിലൊന്നും പോയില്ല. ഇത് വന്നിച്ചേക്ക് പൊയ്യല്ലേ. ഏതോ കാട് മണ്ണൊക്കെ പറിച്ചോടുന്നു അതിൻ്റെ ഉള്ളു പോയിട്ട്. അതാ കള പണി. ഉപ്പ് വാങ്ങിയാതേനെ. ഇതൊക്കെ അത്ര നല്ല ഇതിലൊറ്റൊന്നുമില്ല. ഞാൻ ബേ ഇറങ്ങി പോയാ ഇത് വിട്ടിട്ടാണ് എന്റെ തട്ടാനിന്റെ ഷൂ. അട്ടക്കത്ത് ഉരുളാണ്ടിന്റെ ഷൂ. ഒരാൾ മുണ്ടാവാട്ടുണ്ട് വണ്ടീന്ന്. വണ്ടീന്ന് അത്ര ഇറങ്ങി വണ്ടീന്ന് കുറച്ചു നേരം അത്യാവശ്യം മരുന്നാണ്. എന്തോ ഔഷധ ഗുണം ഉണ്ട്. പക്ഷെ അട്ടയമ്മ ഫുള്ള് ഇവിടെ വാനപ്പന്റെ ഉരുളാണ്ടിനുള്ളിൽ എത്തിന്നല്ലേ. അല്ല അട്ട വലുത് അങ്ങനെയും പോവില്ലേ. തട്ടിട്ട് കയറി കണ്ടില്ല അല്ലേ? അവിടെ എത്ര ഉഡ്ലാൻഡിന്റെ ഷൂ എത്രേ? വുഡ്ലാൻഡിന്റെ ഷൂ. ഇപ്പൊ സമയം എത്രയായി? 1:02.